തിരുവനന്തപുരം പൂവച്ചൽ പഞ്ചായത്ത് പരിധിയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന പന്നി ഫാമുകൾ കാരണം ദുരിതത്തിലായി സമീപവാസികൾ. ഭക്ഷണാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഫാമിന്റെ പരിസരത്ത് നിറഞ്ഞതോടെ ദുർഗന്ധം മൂലം ജീവിക്കാൻ ആകുന്നില്ലെന്നാണ് പരാതി. ഫാം അടച്ചുപൂട്ടാൻ RTO ഉത്തരവിട്ടിട്ടും പഞ്ചായത്ത് അധികൃതർ നടപടിയെടുത്തിട്ടില്ലെന്നും നാളെ മുതൽ സമരത്തിന് ഒരുങ്ങുകയാണെന്നും നാട്ടുകാർ പറഞ്ഞു. പൂവച്ചൽ പഞ്ചായത്തിലെ അതിർത്തി പ്രദേശത്തുള്ളവരാണ് വർഷങ്ങളായി ഈ നാറ്റം സഹിച്ച് ജീവിക്കുന്നത്. 19 പന്നി ഫാമുകൾ. നഗരത്തിൽ നിന്നും മറ്റ് പ്രദേശങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ പന്നികൾക്കായി ഇവിടെ എത്തിക്കും. മാലിന്യം കുന്നുകൂടിയതോടെ പ്രദേശമാകെ ദുർഗന്ധമാണ്. കാക്കയുടെയും ഈച്ചയുടെയും ശല്യം വേറെയും. പറയണത് പന്നിക്ക് കൊണ്ടുവരണമെന്ന്, പക്ഷേ ഈ പന്നിക്ക് കൊണ്ടുവരുന്നതിൻ്റെ ബാക്കിയെല്ലാം റോഡിലും അവിടെ എവിടെയാണ് തള്ളണത്. ഈ പന്നി ഫാമിലുള്ള വെള്ളമെല്ലാം കിണറുകളിലും ഇത് ഊറ്റായിട്ട് ഇറങ്ങുകയാണ്. പരാതി നൽകിയിട്ടും അധികൃതർക്ക് അനക്കമില്ല. ഈ പ്രദേശത്ത് അനധികൃതമായിട്ട് 18ഓളം പന്നി ഫാമുണ്ട്. അത് RDOയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ പരാതി കൊടുത്തതിന് പ്രകാരം വില്ലേജ് ഓഫീസറെ കണ്ടെത്തിയതാണ്. 10 ദിവസത്തിനകത്ത് അടച്ചുപൂട്ടണമെന്ന് പറഞ്ഞ് പഞ്ചായത്ത് സെക്രട്ടറിക്കും നമ്മുടെ വില്ലേജ് ഓഫീസർക്കും നിർദ്ദേശം കൊടുത്തു. എന്നാൽ ഇതുവരെയായിട്ട് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പ്രതിഷേധിക്കാൻ ചെല്ലുന്നവർക്ക് നേരെ ഫാം അധികൃതരുടെ ഭീഷണിയും കയ്യേറ്റവും. കഴിഞ്ഞ വർഷം ശുചിത്വ മിഷൻ അവാർഡ് ലഭിച്ച പഞ്ചായത്തിന്റെ പരിധിയിലുള്ളവരാണ് ഇന്ന് മാലിന്യം കാരണം മൂക്കുപൊത്തി നടക്കേണ്ട സ്ഥിതിയിലേക്ക് എത്തിയത്. RDOയും കോടതിയും വരെ ഫാമുകൾ അടച്ചുപൂട്ടണമെന്ന് ഉത്തരവിറക്കിയിട്ടും പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് ചെയ്തത് ഇത്തരത്തിലൊരു ബോർഡ് വെക്കുക മാത്രമാണ്. നിരവധി കുടുംബങ്ങൾ ബുദ്ധിമുട്ടുമായി മുന്നോട്ട് വന്നിട്ടും ഫാമുകൾക്കെതിരെ കൃത്യമായി നടപടിയെടുക്കാൻ വൈകുന്നത് എന്തുകൊണ്ടാണ്? മറുപടി ലഭിക്കേണ്ടതുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് രതീഷ് കട്ടേലയ്ക്കൊപ്പം റിപ്പോർട്ടർ സുനിഷ യെല്ലൂർ, ഇൻ റിപ്പോർട്ടർ, തിരുവനന്തപുരം.